മോട്ടോർ സൈക്കിൾ അഭ്യാസിയായ പാല തങ്കച്ചന്റെ മോട്ടോർ സൈക്കിൾ തട്ടിയെടുത്തുവെന്ന പരാതി അടിസ്ഥാനരഹിതമാണെന്ന് ആരോപണ വിധേയരായ യുവാക്കൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഒയലക്സിൽ പരസ്യം കണ്ടതിനെ തുടർന്നാണ് തങ്കച്ചനുമായി ബന്ധപ്പെട്ട് പണം നൽകി വാഹനം വാങ്ങിയതെന്ന് ഇവർ പറയുന്നു. പരാതി വ്യാജമായതുകൊണ്ടാണ് പോലീസ് നടപടി സ്വീകരിക്കാത്തതെന്നും യുവാക്കൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. 2019 ഡിസംബർ 9 പാല തങ്കച്ചൻ ഒയലക്സിൽ രാജദൂത് ബോബി മോഡൽ മോട്ടോർ സൈക്കിൾ വിൽക്കുവാനുണ്ടെന്ന് പരസ്യം നൽകിയിരുന്നത്. പരസ്യം ശ്രദ്ധയിൽപ്പെട്ട പ്രവാസിയായ ബിജോയ് കുറുപ്പന്തറയിലുള്ള സുഹൃത്ത് മനു വഴി പാല തങ്കച്ചനുമായി ബന്ധപ്പെടുകയും 90,000 രൂപയ്ക്ക് വാഹനം വാങ്ങുകയുമായിരുന്നു. പിന്നീട് ബിജോയുടെ ബന്ധു സിബിന്റെ പേരിലേക്ക് വാഹനം കാക്കനാട് RTO ഓഫീസിൽ രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു. 8 മാസം കഴിഞ്ഞ് 2020 ഓഗസ്റ്റിൽ വാഹനം മനു എന്നയാൾ കടത്തിക്കൊണ്ടുപോയെന്ന് കാണിച്ച് കുറവലങ്ങാട് പോലീസിൽ പരാതി നൽകുകയായിരുന്നു തങ്കച്ചൻ. കുറവലങ്ങാട് പോലീസ് സ്റ്റേഷനിൽ തന്നെ വിളിച്ചു, ഇങ്ങനൊരു തങ്കച്ചേട്ടന് പരാതി കിട്ടിയിട്ടുണ്ട് എന്നല്ല എന്നെ വിളിക്കുന്നത്. അപ്പോൾ ഈ വണ്ടി എടുത്തു കഴിഞ്ഞ് ഞങ്ങൾ സംസാരിക്കുമ്പോഴൊക്കെ തങ്കച്ചേട്ടൻ ഇടയ്ക്ക് വിളിച്ചിട്ട് എന്നോട് സാമ്പത്തിക സഹായം ചോദിക്കുമായിരുന്നു. അപ്പം ഒരു 3,000 രൂപ തങ്കച്ചേട്ടന് ഞാൻ സാമ്പത്തികമായ അല്ലാതെ വേറെ എൻ്റെ കയ്യിൽ നിന്ന് സഹായം ഞാൻ ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ വണ്ടിയുടെ കുറച്ച് പാർട്സും കാര്യങ്ങളെല്ലാം തങ്കച്ചേട്ടൻ എവിടെ കിട്ടും, പൈസ തന്നേക്കാന്ന് പറഞ്ഞ പ്രകാരം ഞാൻ പൈസ മേടിക്കാതെ എൻ്റെ ഞാൻ പൈസ കൊടുത്ത് വാങ്ങിച്ച പാർട്സ് തങ്കച്ചേട്ടൻ്റെ കൊണ്ട് ഫ്രീ ആയിട്ടും കൊടുത്തിട്ടുണ്ട്. ഇത് കഴിഞ്ഞ് പല പ്രാവശ്യങ്ങളിൽ തങ്കച്ചേട്ടൻ എന്നെ വിളിച്ച് കാശ് ചോദിച്ചിരുന്നു. അപ്പം ഞാൻ ആദ്യത്തെ പ്രാവശ്യം കൊടുത്തു, പിന്നീട് 2 തവണ കൊടുക്കാഞ്ഞ സമയത്ത് 8 മാസം കാലം കഴിഞ്ഞ് തങ്കച്ചേട്ടൻ വണ്ടി മോഷണം പോയതെന്ന് പറഞ്ഞ് കുറവലങ്ങാട് സ്റ്റേഷനിൽ കൊണ്ട് പരാതി കൊടുക്കുകയാണ് ചെയ്തത്. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഞങ്ങളെ 2 പേരെയും വിളിപ്പിക്കുകയും സത്യാവസ്ഥയും എന്നോട് സംസാരിച്ച കാര്യങ്ങളും ഞാൻ പുള്ളിയുടെ ഫോട്ടോയും റെക്കോർഡിങ്സും സംസാരിച്ച തെളിവുകളും തങ്കച്ചേട്ടനും ബിജോയുമായിട്ട് സംസാരിക്കുന്ന തെളിവുകളും എല്ലാം പോലീസ് സ്റ്റേഷനിൽ ഹാജരാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസ് ഈ കേസ് തള്ളുകയും ഇത് നിലനിൽക്കുന്നില്ലെന്ന് പറഞ്ഞ് ഞങ്ങളെ പറഞ്ഞു വിടുകയും ചെയ്തു. പരാതി അടിസ്ഥാനരഹിതമായതിനാൽ കൂടുതൽ നടപടികൾ ഉണ്ടാവാത്തതിനെ തുടർന്ന് CMB ഫയൽ ചെയ്യുകയായിരുന്നു തങ്കച്ചൻ. നിയമപരമായി മാത്രമാണ് തങ്ങൾ വാഹനം സ്വന്തമാക്കിയതെന്ന് ആരോപണ വിധേയരായ മനുവും സിബിനും വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി. ഇപ്പോൾ തങ്കച്ചേട്ടനൊരു അഡ്വർടൈസ്മെൻ്റ് ഇട്ട് വണ്ടി സെയിലിനുണ്ടെന്ന് പറഞ്ഞു. 1 ലക്ഷം രൂപയ്ക്ക് വണ്ടി ഇട്ട് സെയിലിന് വേണ്ടി വണ്ടി ഇട്ടിരുന്നു. അപ്പോൾ ഇത് നമ്മുടെ ബിജോയി എന്ന് പറഞ്ഞ ഒരാൾ, തിരുവനന്തപുരത്ത് താമസിക്കുന്ന ബിജോയി എന്ന് പറഞ്ഞ പുള്ളിക്ക് വണ്ടിയുടെ കളക്ഷനൊക്കെ ഉള്ള ആളാണ്. അപ്പോൾ പുള്ളി എന്നെ December 11 പുള്ളി എന്നെ വിളിക്കുകയും എന്നോട് വണ്ടി ഞാൻ താമസിക്കുന്ന കുറുപ്പന്തരയാണ്. അപ്പം വണ്ടി എൻ്റെ അടുത്തുള്ള സ്ഥലമായതുകൊണ്ട് പുള്ളി എന്നോട് ഈ പാല ഉഴവൂർ ഭാഗത്താണ് അഡ്രസ്സ് കാണിച്ചിരുന്നത്. അപ്പം മനു നീ ഒന്ന് പോയി വന്നാൽ വണ്ടി ഒന്ന് നോക്കാവുമെന്ന് ചോദിച്ചതിൻ്റെ പ്രകാരം December 16 ഞാൻ പാല തങ്കച്ചേട്ടനെ ആദ്യമായിട്ട് വിളിക്കുകയുണ്ടായി. വിളിച്ചു കഴിഞ്ഞപ്പോൾ സമയത്ത് തങ്കച്ചേട്ടൻ ഹോസ്പിറ്റലിൽ, കോട്ടയം മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ കോലഞ്ചേരി ആശുപത്രിയിലേക്ക് മതിയായ ചികിത്സ മെഡിക്കൽ കോളേജിൽ ലഭ്യമല്ലാത്തതുകൊണ്ട് കോലഞ്ചേരി ആശുപത്രിയിലേക്ക് മാറണം, അതിനുവേണ്ടി കുറച്ച് പൈസ ആവശ്യമുണ്ട്, അത് കാരണമാണ് ഞാൻ എൻ്റെ വണ്ടി വിൽക്കുന്നത്. അതുകൂടാതെ പുള്ളി ആ സമയത്ത് തങ്കച്ചേട്ടൻ്റെ വീടിൻ്റെ ജപ്തിയും കുറച്ച് സാമ്പത്തിക ബുദ്ധിമുട്ടുമുണ്ട്, അതുകൊണ്ട് വണ്ടി കച്ചവടം ചെയ്യുന്നതാണെന്ന് എന്നോട് പറഞ്ഞായിരുന്നു. പാല തങ്കച്ചൻ്റെ അവസ്ഥയറിഞ്ഞ് വീട് ജപ്തി ഒഴിവാക്കുന്നതിന് വരെ സാമ്പത്തിക സഹായം ഉൾപ്പെടെ നൽകുകയും ചെയ്തിരുന്നു. തങ്കച്ചനുമായുള്ള ഫോൺ സംഭാഷണങ്ങളും മനു വാർത്താ സമ്മേളനത്തിൽ ഹാജരാക്കിയിരുന്നു. December 19 ഈ വണ്ടി ഞാൻ വന്ന് തങ്കച്ചേട്ടൻ്റെ വീട്ടിൽ നിന്ന് വന്ന് എടുക്കുന്നതും തങ്കച്ചേട്ടനോട് ഞാൻ ഈ ഫോണിൽ കൂടെ സംസാരിച്ച എനിക്ക് വേണ്ടി അല്ലാത്തതുകൊണ്ട് ബിജോയി എന്ന് പറഞ്ഞ ആൾക്ക് വേണ്ടിയാണ് ഞാൻ ഈ വണ്ടി പോയി കാണുന്നത്. അതുകൊണ്ട് ബിജോയ്ക്ക് കൊടുക്കാൻ വേണ്ടി ഞാൻ അന്ന് സംസാരിച്ച കോളിംഗ് റെക്കോർഡിങ്സും കാര്യങ്ങളെല്ലാം ഞാൻ അന്ന് എടുത്തിരുന്നു. അപവാദ പ്രചരണം നടത്തുന്ന പാല തങ്കച്ചനെതിരെ നിയമ നടപടികൾ സ്വീകരിക്കാൻ ഒരുങ്ങുകയാണ് മനു P ജോസും സിബിൻ ദേവസിയും. സ്റ്റാർവിഷൻ ന്യൂസ്, പാല.